ഈശോയുടെ സ്നേഹമുള്ളവരെ, നാളെ അല്ല ഇന്ന് നമ്മുടെ സായാഹ്ന പ്രാർത്ഥനയോടെ ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് 50-ാം ദിനം ആരംഭിക്കുകയാണ്. ഇതിനാണ് നാം പെന്തക്കുസ്ത തിരുനാൾ എന്ന് പറയുക. ഉയർപ്പ് കഴിഞ്ഞുള്ള 50-ാമത്തെ ദിവസം. പൊതുവെ അറിയാതെ കടന്നു പോകുന്നൊരു തിരുനാളാണ് ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ നാം ആഘോഷിക്കുന്നു. അലങ്കാരങ്ങളും മറ്റ് ആഘോഷങ്ങളുമൊക്കെ ഉണ്ട്. എന്നാൽ അതില്ലാതെ കടന്നു പോകുന്നൊരു തിരുനാളാണ് പെന്തക്കുസ്ത തിരുനാൾ. ഈശോയുടെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണം യഥാർത്ഥത്തിൽ സംഭവിച്ചത് പെന്തക്കുസ്ത തിരുനാളാണ്. 50-ാം ദിനത്തിൽ നടപടി പുസ്തകം ഇതിന് വ്യക്തമായ സാക്ഷ്യം നൽകുന്നുണ്ടല്ലോ. 2-ാമത്തെ അധ്യായത്തിൽ 1-5 വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയുടെ മേലും വിശുദ്ധ ശ്ലീഹന്മാരുടെ മേലും എഴുന്നള്ളി വന്ന് വലിയ ഒരു പുതിയ തുടക്കം നടത്തിയതിനെ കുറിച്ചാണ് നാം അവിടെ വായിക്കുക. പെന്തക്കോസ്റ്റ് എന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ മാത്രം കാണുന്ന ഒരാഘോഷമോ ഒരു വാക്കോ അല്ല. തത്വചിന്തകനായ പ്ലേറ്റോയുടെ കൃതികളിൽ നമുക്കിതിനെ കുറിച്ച് കാണാം. 100-ൽ 2 നികുതി കൊടുക്കുന്നതിന്, 50-ൽ 1 എന്നതിന് പെന്തക്കോസ്റ്റ് എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പെന്തക്കോസ്റ്റിനെ കുറിച്ചുള്ള ആദ്യത്തെ പരാമർശം അത് പെസഹാ തിരുനാളുമായി ബന്ധപ്പെട്ടാണ്. പെസഹാ തിരുനാളിൻ്റെ 50-ാമത്തെ ദിവസമാണ് ദൈവം തൻ്റെ കൈകൊണ്ട് കല്ലിലെഴുതി ജീവിത നിയമം ഇസ്രായേൽ ജനത്തിന് നൽകിയത്. ഇസ്രായേൽക്കാർക്ക് യഥാർത്ഥത്തിൽ പ്രധാനമായ 3 തിരുനാളുകളാണ് ഉണ്ടായിരുന്നത്: പെസഹാ തിരുനാൾ, കൂടാരത്തിരുനാൾ, പെന്തക്കോസ്ത തിരുനാൾ. ഈ പെന്തക്കോസ്ത തിരുനാൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതിന് ആഴ്ചകളുടെ തിരുനാൾ എന്ന് വിളവെടുപ്പുമായി ബന്ധപ്പെടുത്തി അവർ പറഞ്ഞിരുന്നു എന്ന് നമുക്ക് വിശുദ്ധ ഗ്രന്ഥ പഠനത്തിൽ നിന്നും മനസ്സിലാകും. ദൈവം അവർക്കായിട്ട് ജീവിത നിയമം നൽകി എങ്കിലും ഇസ്രായേൽ ജനത്തിന് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥയാണ് നാം കാണുക. അവരുടെ ഹൃദയം കഠിനമായി, ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ മറന്ന് അവർ അകന്നുപോയി. ഈ സാഹചര്യത്തിലാണ് പ്രവാചകന്മാർ കടന്നു വന്ന് ഇതേക്കുറിച്ച് പറഞ്ഞത്. ജെറമിയാസിന്റെ പ്രവചന പുസ്തകം 31-ാം അധ്യായത്തിലും ഐസയാസിന്റെ പ്രവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ അവർക്ക് മാംസളമായ ഒരു ഹൃദയം നൽകും, അവരുടെ ഹൃദയങ്ങളിൽ എൻ്റെ വിരലുകൊണ്ട് ഞാൻ എഴുതും. ഇതിൻ്റെ പൂർത്തീകരണമാണ് പുതിയ നിയമത്തിൽ ഉത്ഥാനത്തിൻ്റെ 50-ാം ദിവസം സെഹിയോൻ മാളികയിൽ സംഭവിച്ചത്. കൊടുങ്കാറ്റുപോലുള്ള ശബ്ദത്തിൽ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് അവരുടെ മേൽ നിറഞ്ഞ് പുതിയ ഒരു തുടക്കം ഉണ്ടായി. ഭയവിഹ്വലരായിരുന്ന ശ്ലീഹന്മാർ പ്രസംഗിക്കുവാനായി എഴുന്നേറ്റു. ഈശോയെക്കുറിച്ച് അവർ പ്രസംഗിച്ചു, അവൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച് പ്രസംഗിച്ചു. ലോകത്തിൻ്റെ അതിർത്തികളിലേക്ക് അവർ പറന്നതുപോലെ എത്തി സുവിശേഷം പ്രസംഗിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ വരവിലും സാന്നിധ്യത്തിലുമുള്ള ആനന്ദത്താൽ അവർ ഈശോയെക്കുറിച്ച് ലോകത്തോട് പറഞ്ഞു. പെന്തക്കോസ്റ്റാ തിരുനാൾ ദിവസമാണ് നമ്മുടെ ജനന ദിവസം, നമ്മുടെ സഭയുടെ ജനന ദിവസം. സഭയെന്നാൽ നാം ഉൾക്കൊള്ളുന്ന ദൈവജനമാണ്. പിതാവായ ദൈവം പുത്രനായ മിശിഹായുടെ നാമത്തിൽ പരിശുദ്ധാത്മാവിൽ ഒന്നിച്ചു കൂട്ടപ്പെടുന്നവരാണ് സഭ. ആ സഭയിൽ ഞാനും ഉൾപ്പെടുന്ന ഈ ദൈവജനത്തിൻ്റെ ശിരസ് ഈശോയാണ്. വിശുദ്ധ അഗസ്തീനോസ് ഇങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുക, സഭയുടെ ശിരസ് ഈശോയാണെങ്കിൽ സഭയുടെ ആത്മാവ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആത്മാവിൽ നിറഞ്ഞുള്ള പ്രവർത്തനങ്ങളെയാണ് നടപടി പുസ്തകം വിവരിക്കുന്നത്. നമുക്കറിയാമല്ലോ നടപടി പുസ്തകത്തെ പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷം എന്നാണ്. ഈ ആത്മാവിൽ നിറഞ്ഞ് ഈശോയെക്കുറിച്ച് പ്രസംഗിക്കുവാൻ ഇറങ്ങിയ ശ്ലീഹന്മാരുടെ ചരിത്രമാണ് നാം അവിടെ വായിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വൈകുന്നേരം തുടങ്ങുന്ന ദിവസത്തെ ശ്ലീഹാകാലം എന്ന് പറയുക. ശ്ലീഹന്മാരുടെ പ്രവർത്തനവും ആരംഭിക്കുന്നതും തുടരുന്നതും ഇന്ന് തുടങ്ങുന്ന ഏഴാഴ്ചകളിൽ സഭയുടെ ആരാധനക്രമത്തിൽ വളരെ ഭംഗിയായിട്ട് നാം ഓർക്കുന്നു. ഈശോ ഈ ലോകത്തിലായിരുന്നപ്പോഴ് ആദ്യം നമ്മോട് പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പിതാവുണ്ടെന്നാണ്. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, അല്ല, പിതാവും ഞാനും മാത്രമല്ല, എൻ്റെ പിതാവിൻ്റെ ത്രിത്വത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് കൂടി ഉണ്ട് എന്ന്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ പോകുന്നത് നല്ലതാണ്, ഞാൻ പോകാതെ പാറേക്കിലേത്ത പരിശുദ്ധാത്മാവ് സഹായകൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയില്ല എന്ന് പറഞ്ഞത്. ഈശോ കുരിശിൽ മരിച്ചപ്പോഴ് തൻ്റെ ആത്മാവിനെ നൽകി എന്ന് നാം വായിക്കുന്നു. തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. അതായത് കുരിശു മരണത്തോടെ ആത്മാവ് ഈ ലോകത്ത് നമ്മിലേക്ക് നിറയപ്പെടുവാൻ തുടങ്ങി എന്നതാണ്. അത് യാഥാർത്ഥ്യവൽക്കരിക്കപ്പെട്ടത് പെന്തക്കുസ്താ തിരുനാളിൽ ആണ് എന്ന് മാത്രം. ആത്മാവിനെ നമുക്ക് ആദ്യമായി ലഭിക്കുന്നത് വിശുദ്ധ മാമോദീസായിലാണ്. ജലത്താൽ മാമോദീസ സ്വീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ തൈലാഭിഷേകത്താൽ നമുക്ക് ആത്മാവിനെ ലഭിക്കുന്നു. രണ്ടാമത് നമുക്ക് ലഭിക്കുന്നത് എല്ലാ കുദാശകളിലും, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിലും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമുക്ക് ലഭിക്കുന്ന
കൂദാശ മാറപ്രീം ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു ഏ വിശ്വാസിയായ മനുഷ്യ നീ ഈശോയെ സ്വീകരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിനെ കൂടി നീ സ്വീകരിക്കുന്നു എന്ന് നിനക്ക് അറിഞ്ഞുകൂടേ ആത്മാവ് വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണ് ആദ്യമായി നാം വായിക്കുന്നത് അത് ഉൽപ്പത്തി പുസ്തകത്തിലാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പാറിപ്പറന്നപ്പോൾ ആവസിച്ചപ്പോൾ അവിടെ പുതിയ സൃഷ്ടി ഉണ്ടായി രണ്ടാമത് പറയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പരിശുദ്ധ കന്യകാമറിയത്തിൽ ആവസിച്ചപ്പോൾ ദൈവപുത്രൻ രൂപപ്പെടാൻ തുടങ്ങി അവളുടെ ഉദരത്തിൽ മൂന്നാമത്തേത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആവാസത്താൽ ഗോതമ്പപ്പവും വീഞ്ഞും ഈശോയുടെ തിരുശരീര രക്തങ്ങളായിട്ട് മാറുന്നു ഇത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ ഉണ്ടല്ലോ രൂഹാക്ഷണ പ്രാർത്ഥനയിൽ നാം ഇങ്ങനെയാണ് ചൊല്ലുക കർത്താവായ ദൈവമേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ഈ അപ്പത്തെയും വീഞ്ഞിനെയും നിന്റെ തിരുശരീര രക്തങ്ങളായിട്ട് മാറ്റട്ടെ പുതിയൊരു സൃഷ്ടി അവിടെ നടക്കുകയാണ് ആ രൂഹാക്ഷണ പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗം വളരെ വ്യക്തമായിട്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുക കടങ്ങളുടെ പൊറുതി പാപങ്ങളുടെ മോചനം മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശ അതായത് ഈ മൂന്ന് കാര്യങ്ങൾ ഹൃദയത്തിൽ നിറയുമ്പോഴാണ് പുതിയ മനുഷ്യനായിട്ട് നാം തീരുക ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മിൽ രൂപാന്തരീകരണം സംഭവിച്ച് പുതിയ മനുഷ്യനായിട്ട് നമ്മൾ തീരുന്നു പരിശുദ്ധാത്മാവ് നമ്മിൽ വരുമ്പോൾ എന്തു സംഭവിക്കുന്നുവെന്ന് ഈശോ സുവിശേഷത്തിലെ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കും അതായത് പാപത്തെക്കുറിച്ച് രക്ഷയെക്കുറിച്ച് വിശുദ്ധിയെക്കുറിച്ച് നമ്മെ പറഞ്ഞ് മനസ്സിലാക്കും രണ്ടാമത്തേത് ഈശോ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ട് നമുക്ക് മനസ്സിലാക്കി തരും അതുകൊണ്ട് ആത്മാവിന്റെ ശക്തി യാചിച്ചുകൊണ്ട് നമുക്ക് എന്നും വിശുദ്ധ ഗ്രന്ഥം പഠിക്കാം കാരണം എല്ലാ അറിവിന്റെയും കേന്ദ്രം ദൈവമാണ് അത് പകർന്നു തരുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് അതുകൊണ്ടാണ് ഒരുപക്ഷെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ആദ്യക്ഷരം കുറിക്കുന്നത് പന്തക്കുസ്താ തിരുനാളിലേക്ക് മാറ്റിവെക്കുന്നത് അറിവിന്റെ നിറവ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് നാലാമത്തേത് കർത്താവിന്റെ മഹത്വത്തിലേക്ക് നമ്മെ രൂപാന്തരപ്പെടുത്തും എന്നതാണ് സൃഷ്ടിച്ചത് ദൈവപിതാവ് രക്ഷിച്ചത് പുത്രനായിശു പരിപാലിച്ച് പരിശുദ്ധരാക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് ആത്മാവെന്നും ഈ ലോകത്തിലുണ്ട് ആത്മാവ് എന്നും നമ്മിൽ ഓരോരുത്തരിലുമുണ്ട് ആത്മാവ് ഇല്ലാതാകുന്ന ഒരു സമയവും ഉണ്ടാവുകയില്ല പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ
നിർവീര്യരാക്കാതിരുന്നാൽ മാത്രം മതി. ആത്മാവിനുള്ള ആത്മാവിനെ കുറിച്ചുള്ള അവബോധത്തിൽ വളർന്നാൽ മതി എന്ന് പറഞ്ഞാല് അവന്റെ ദാനങ്ങൾക്കായി അവൻ നൽകുന്ന പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിലുള്ള ഫലങ്ങൾക്കായി പ്രാർത്ഥിക്കണം. ദാനങ്ങൾ നമുക്കറിയാം, ജ്ഞാനം, ബുദ്ധി, ആലോചന, ആത്മശക്തി, അറിവ്, ഭക്തി, ദൈവഭയം. ഈ ദാനങ്ങൾ നമുക്ക് ലഭിക്കാൻ പ്രാർത്ഥിക്കണം. അതിൻ്റെ ഫലമായി ഉണ്ടാകുന്നതാണ് 12 ഫലങ്ങൾ: ഉപവി, ആനന്ദം, സമാധാനം, ക്ഷമ, സഹനശക്തി, നന്മ, കനിവ്, സൗമ്യത, വിശ്വാസം, അടക്കം, ആത്മസംയമനം, ശുദ്ധത. ഈ ഫലങ്ങൾ ജീവിതത്തിൽ ഫലങ്ങളായിട്ട് പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് നിരന്തരമായി നാം പ്രാർത്ഥിക്കണം. ആത്മാവ് നമ്മിലുണ്ട്, ആത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അവബോധത്തിലേക്ക് വളർന്നാൽ മാത്രം മതിയാവും. ആത്മാവ് ഇല്ലാത്ത ഒരവസ്ഥ, സഭാപിതാക്കന്മാര് അതേക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവില്ലെങ്കിൽ ദൈവം അകലെയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവില്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിന് അർത്ഥമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവില്ല എങ്കിൽ സഭ വെറും സംഘടനയാണ്. ഇങ്ങനെ പോകുന്നു ഈ ചിന്തകൾ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമുക്ക് നിറയാം, പുതിയ മനുഷ്യരാകാം. രണ്ടു കാര്യങ്ങൾ കൂടി പറയുകയാണ്. ഒന്നാമത്തേത്, ആത്മീയ വീര്യം നിറഞ്ഞവരായിട്ട് തീരാം. ഡിവൈൻ ഇൻടോക്സിക്കേഷൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞപ്പോഴ് ശ്ലീഹന്മാരെ കണ്ട അവിടെ ഉണ്ടായിരുന്ന ജനം, ജെറൂസലമിൽ ഉണ്ടായിരുന്ന ജനം പറഞ്ഞു, ഇവർ മദ്യപന്മാരാണ്, മദ്യപിച്ചിട്ടുണ്ട്. ചിലർ ചോദിച്ചു, ഇത്ര വെളുപ്പിനെയോ, ഇത്ര രാവിലെയോ? അല്ല, അവർ ദൈവത്തിൻ്റെ ആത്മാവിനാൽ വീര്യം പ്രാപിച്ചവർ. അങ്ങനെ നമുക്ക് ഈ ദിവസം ആത്മാവിനാൽ നിറയപ്പെടാം. ഈ പന്തക്കുസ്ത തിരുനാൾ, ഈ വർഷത്തെ നമ്മുടെ ഈ തിരുനാൾ ആഘോഷം ഒരുപക്ഷെ കഴിഞ്ഞ വർഷത്തേതുപോലെയോ ആഘോഷങ്ങളോട് കൂടിയോ നമുക്ക് നടത്താൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും ആത്മീയ വീര്യത്താൽ നമുക്ക് ശക്തിയുള്ളവരാകാം. രണ്ടാമത്തേത്, പുതിയൊരു ആഭിമുഖ്യം നമ്മിൽ ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ പുതിയ ഒരു മനോഭാവം, പുതിയ ഒരു അനുഭവവും തുടക്കവും ആത്മാവിനാൽ നിറഞ്ഞ് ത്രസിക്കുന്ന ഒരു ഹൃദയം. ഈ ഒരു ഇത് ഒരു ഉദാഹരണം കൊണ്ട് ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. ഒരു ചരടിൽ ഒരു കല്ല് കെട്ടി കയ്യിൽ നമ്മൾ കറക്കുമ്പോൾ അതിന് രണ്ട് ശക്തികളുള്ളതായിട്ടാണ് ശാസ്ത്രം പറയുക. ഉള്ളിലേക്ക് വലിക്കുന്ന ഒരു ശക്തിയും
പുറത്തേക്ക് വിട്ടുപോകാനായിട്ടുള്ള ഒരു ശക്തി സെൻട്രിപെറ്റൽ ആൻഡ് സെൻട്രിഫ്യൂഗൽ ഫോഴ്സസ് ആത്മാവിനാൽ നിറയപ്പെട്ട് ആത്മീയ വീര്യം കൊണ്ട് നിറയപ്പെട്ടവരിൽ പുതിയ ആഭിമുഖ്യം എന്ന് പറയുന്നത് ക്രിസ്തുവിലേക്ക് അടുക്കുന്ന ഒരു ശക്തി കൊണ്ട് നിറയാനും ക്രിസ്തുവിനെ കുറിച്ച് പറയാനായിട്ടുള്ള ഹൃദയ നിറവോടെ പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരു മനോഭാവവും ഉള്ളവരായിട്ട് തീരാം എന്നതാണ്. ചുരുക്കത്തിൽ ആത്മാവ് കൊണ്ട് നമുക്ക് നിറയുമ്പോൾ ഇങ്ങനെ ഈ ദിവസം പ്രാർത്ഥിക്കാം. നമ്മുടെ ആത്മാവിൽ ആത്മാവ് കൊണ്ട് നിറഞ്ഞ് വിശുദ്ധീകരിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ ശക്തിയാൽ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ദൈവിക അറിവിനായി നമുക്ക് തുറവി ഉള്ളതാക്കാം. ആത്മാവ് നിറഞ്ഞ് നമ്മുടെ ശരീരം വിശുദ്ധമാക്കാം. അങ്ങനെ നമുക്ക് നമ്മിലുള്ള ആത്മാവിനെ കൊണ്ട് അടുത്തു നിൽക്കുന്നവനെ ശക്തിപ്പെടുത്താം, പ്രശോഭിപ്പിക്കാം. ഇത്തരത്തിൽ ഈ പെന്തക്കുസ്താ തിരുനാൾ നമുക്ക് വ്യക്തിപരമായ ഒരനുഭവമാകട്ടെ. ഈ അനുഭവം ഈശോയെ നമുക്ക് നൽകി പങ്കുവെച്ച് നമുക്ക് തിരുനാളിൻ്റെ സന്തോഷം കൊണ്ട് നിറയുകയും പങ്കുവയ്ക്കുകയും ചെയ്യും. എല്ലാവർക്കും പെന്തക്കുസ്താ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവം പ്രാർത്ഥനയോടെ നേർന്നുകൊള്ളുന്നു. കറുകപ്പറമ്പിലെ ജോയി അച്ഛൻ.